സെറീനയുടെ സഹജീവനം. അഷിതയ്ക്ക് കുട്ടിക്കാലം നഗരത്തെരുവിൽ ആൾത്തിരക്കിൽ ഉപേക്ഷിക്കപ്പെട്ടൊരു കുട്ടിയാണ്. അവൾ ഒരു കാലത്തും വളരില്ല. മണം പിടിച്ചു പട്ടിയെപ്പോലെ വീടെത്തിയെങ്കിലും അവൾ ഇപ്പോഴും ആ ഫുട്പാത്തിൽ നിൽക്കുന്നു. മുറിച്ചു കടക്കാനാവാത്ത വേഗത്തിരക്കിൽ പൊടുന്നനെ മറ്റൊരുവൾ അവളുടെ കൈ ചേർത്ത് പിടിക്കുന്നു. അതേ പ്രായം, അതേ മുറിവുകൾ. മുട്ടിൽ തല്ലുകൊണ്ട് പൊട്ടിയതിന്റെ നീറ്റലാറ്റാൻ മറ്റവൾ കാട്ടുന്നു. ഉടലിൽ ചീത്തയായ അച്ഛൻ തൊട്ടതിന്റെ മുറിവുകൾ, ആഴത്തിലാഴത്തിലുള്ള മുറിവുകൾ, അടിയേക്കാൾ മൂർച്ചയുള്ള ഉമ്മകൾ, ആട്ടിയും തുപ്പിയും അമ്മ തന്ന ചോറ്. നമ്മൾ ഒരേ കടച്ചിൽ എന്നവർ കെട്ടിപ്പിടിക്കുന്നു. രണ്ട് നാടുകളിൽ, രണ്ട് കാലങ്ങളിൽ ഒരുമിച്ച് അവർ വളർത്തിയ ഒരു പട്ടിക്കുഞ്ഞായിരുന്നു സ്നേഹം. മാംസവും അസ്ഥിയും കൊടുത്തു പോറ്റിയത്, പേയോടെ തിരികെ കടിക്കുക മാത്രം ചെയ്തത്. അവർ ഇല്ലാത്ത കൈവളകൾ കിളിക്കുകയും മുറിച്ചു കടന്നുപോകുന്ന കൊടുന്നോവുകളുടെ വേഗങ്ങളെ വിരൽ ചൂണ്ടി നിർത്തുന്ന കളി കളിക്കുകയും ചെയ്യുന്നു. അപമാനങ്ങളുടെ പൊടിയിലും മണ്ണിലും മുഷിഞ്ഞ കുഞ്ഞുടുപ്പിൽ ഒരുവൾ വിയർക്കുമ്പോൾ, ദാ ഇതുമാത്രമിട്ടാണ് ഞാൻ മുംബൈയിലെ മഞ്ഞുകാലത്തിൽ അസ്ഥി തുളയ്ക്കുന്ന തണുപ്പിന്റെ തീയിലൂടെ നടന്നതെന്ന് മറ്റയാൾ അഞ്ചു വയസ്സിന്റെ വെള്ളപ്പെറ്റിക്കോട്ടിൽ പിന്നെയും വിറയ്ക്കുന്നു. കുഴിമാടത്തോളം ഇരുണ്ടതായിരുന്നു വീടകം. ഒളിച്ചു കിടക്കുന്ന സൂര്യരശ്മി പോലെ അവർ ഒന്നിച്ചു വാക്കുകളെ കണ്ടു. അതിന്റെ ഇളം ചൂടിൽ കരഞ്ഞു. അന്നറിഞ്ഞു അവ്യക്തമായി അദൃശ്യമായി ആരോ ചേർന്നിരുന്നത്. അവർ പരസ്പരം ചോദിച്ചു. ആ വീട്ടിൽ എല്ലാവരും ഉറങ്ങി എന്നുറപ്പായപ്പോൾ ഞാൻ എന്റെ ജനാല തുറന്നു. തുരുമ്പിച്ച വിജാഗിരി അതിന്റെ എല്ലാ വിരസമായ ശബ്ദങ്ങളും വീണ്ടെടുത്ത് രാത്രിയെ എന്റെ മുറിയിലേക്ക് കൊണ്ടുവന്നു. കഠിനമായ രാത്രികളിൽ ഇരുട്ടിൽ തപ്പിത്തടഞ്ഞ് മുട്ടുകുത്തുന്നവരെ കേൾക്കാത്തത് എന്ത് ദൈവമേ. ഈറ്റുചോര തുടച്ച് ആദ്യമായി തൊട്ട ജീവന്റെ പാതി പോലെ തൊട്ടുനോക്കുന്നു. പെരുവഴിയിൽ വീട് വീടെന്ന് തകർന്നു പോകുന്ന രണ്ട് കരച്ചിലുകൾ കൊണ്ടവർ പാലമുണ്ടാക്കുന്നു. ഒട്ടുമുറപ്പില്ലാത്ത അതിന്റെ കുലുക്കങ്ങളിലൂടെ നരവീണ മുടിയിഴകൾ പരസ്പരം കൊരുക്കുന്ന കാറ്റിൽ ആ രണ്ടുപേർ ജീവിതം കടക്കുന്നു. ഉയർത്തെഴുന്നേൽപ്പിന്റെ ദിവസം. ഭൂമിയേക്കാൾ കനമുള്ള ആ കല്ല് നെഞ്ചിൽ നിന്ന് ഇറക്കി വെച്ച് ഒരു ദിവസം ഞാൻ ഉറക്കമുണരും. അന്ന് എഴുതി വെക്കാത്ത ഒസ്യത്ത് പോലെ, മറ്റാരും കേട്ടിട്ടില്ലാത്തൊരു വാക്കിന്റെ ഉറപ്പ് പോലെ വെളിച്ചമുള്ള ദിവസമായിരിക്കും. സൂചിത്തുമ്പിനെ പോലും പേടിച്ചവളുടെ കൈത്തണ്ടയിൽ പരാജയങ്ങളുടെ മൂർച്ചയെ ചുവന്ന പൂക്കളായി വരഞ്ഞ ജീവിതത്തിനോടും അതിന്റെ നീർവറ്റാത്ത കൺപോളകളോടും സാരമില്ല, സങ്കടപ്പെടരുതെന്ന് പറഞ്ഞ് പെട്ടെന്നൊരു ഉമ്മ കൊടുക്കണം. ജനാല വിരികളിൽ നിന്ന് ഇളം വെയിലിന് അല്ലികളായി അടർത്തി നോക്കാതിരുന്നത്, മഴ കാണാതിരുന്നത്, തീ അണയ്ക്കാൻ മറന്ന് പോയ വഴികളിലൂടെ തിരികെയോടിയത്, കടങ്ങളും കയ്പും കണ്ണുനീട്ടിച്ചത്, ഔദാര്യങ്ങളൊക്കെ അപമാനങ്ങളായത്, തൊട്ടതൊക്കെയും കെട്ടതായത്,
ഭ്രാന്തിന്റെ ചൂണ്ടയിൽ പച്ചയായി കോർത്തിട്ടും ചാവാതിരുന്നത്. ഒന്നും ഓർക്കരുത്, ഒന്നും ഓർക്കരുത്. മനുഷ്യരുറങ്ങുമ്പോൾ എങ്ങനെയെന്നറിയാതെ കത്തിപ്പോയ വീട് സ്വയം തുറക്കാൻ കുതറുന്ന അതിന്റെ വാതിലുകൾ. ഇനിയില്ലാത്തവരുടെ ഇരുട്ട്, ആ ഇരുട്ടിൽ ജീവിതമെന്നു പേരെഴുതിയ ഒറ്റക്കല്ലിനു താഴെ, ജീവിതമെന്നു പേരെഴുതിയ ഒറ്റക്കല്ലിനു താഴെ ഉറക്കമുണർന്നിട്ട് മരിച്ചുപോയെന്നു മറന്നുപോവണേ, മരിച്ചുപോയെന്നു മറന്നുപോവണേ എന്ന് പ്രാർത്ഥിക്കണം.